Hello, welcome back to my channel. ഒരു ഇലക്കറി പോലെയുള്ള ഇത് തന്നെയല്ലേ അത്രയ്ക്കുള്ള കട്ടിയൊക്കെ ഉള്ളു
അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളത് അര സ്പൂൺ, പിന്നെ കുറച്ച് മുളക് പൊടി, ഒരു സ്പൂണ് ഉപ്പും ഇട, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ കൂടി എടുക്കാം. ഇനി നമുക്ക് ഒരു വിസിലും കൂടി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഇതാ അത് ഒരു വിസിൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ. വിസിൽ വന്നത് ഇതാ, ഇതൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് കൂട്ടാം. അപ്പം ഇത് അരച്ച് വന്നിട്ട് തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ജീരകവും കൂടിയിട്ടാണ് കേട്ടോ അരച്ച് വെച്ചേക്കുന്നത്. അപ്പം ഇത് നമുക്ക് ഇനി ഇതിലോട്ട് അര ഇത് തിളച്ച് വരുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് ദോഹിച്ച് കൊടുക്കാം. എന്നിട്ട് ഇനി തേങ്ങ അരച്ച് തേങ്ങ നമ്മൾ ഒഴിച്ചതാണ്. അപ്പോൾ അത് കയറുന്നതൊന്നും തിളയ്ക്കാൻ നിൽക്കൊന്നും വേണ്ട. നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ഓൾറെഡി ചൂടാണ്, പക്ഷേ തിളയ്ക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ ഓഫ് ചെയ്തു, ഓൾറെഡി ഓഫ് ചെയ്തു. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ. അപ്പം നമുക്കിനി കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കിട്ടുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റി ഒരു കറിയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ. അപ്പോൾ സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.